ഇതെല്ലാം ഞാൻ കാരണം സംഭവിച്ചത്. അമ്മ എന്തെയ്തു? ധീരോ കള്ളം പറഞ്ഞല്ലേ പ്രശ്നമായത്? അതുകൊണ്ടല്ലേ സൂര്യചേട്ടനെ എല്ലാവരും ചേർന്ന് ഇൻസൾട്ട് ചെയ്തത്. ഇന്നത്തെ പ്രശ്നം ഉണ്ടാകാൻ കാരണം ആനും ആര്യനുവാ. അമ്മ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവരമ്മയും പറഞ്ഞേനെ. അല്ല സ്മൃതി, അവന്റെ പഠിത്തം മുടക്കി അവന്റെ ഭാവി നശിപ്പിച്ച ഞാനല്ലേ. നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു അവൻ. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സംസ്ഥാന കബഡി ടീമിൽ പോലും അവൻ അംഗമായി. എവിടെയോ എത്തണ്ടവന. എന്തോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. കുടുംബത്തിന്റെ ഭാരമെല്ലാം എടുത്ത് അവന്റെ തല വെച്ചുകൊടുത്തു ഞാൻ. ഇപ്പൊ ഒരുപാട് വലിയ ഉദ്യോഗത്തിലിരിക്കേണ്ടതായിരുന്നു എന്റെ മോൻ. അവനെ നോക്കി വളർത്തുന്ന കാലത്ത് അവൻ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും നോക്കേണ്ട അവസ്ഥ വന്നുവിട്ടു. ഞാൻ അവന്റെ ഭാവിയെ കുറിച്ച് ചിന്തിച്ചില്ല. വലിയൊരു തെറ്റാൻ ഞാൻ അവനോട് ചെയ്തത്. അതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് എന്ത് കാര്യം അമ്മേ? അതുകൊണ്ട് സൂര്യചേട്ടന് കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ. വലിയ സ്വപ്നങ്ങളുടെ പുറകെ പോയില്ല എന്നല്ലേ ഉള്ളൂ. കുടുംബം വളർത്തിയില്ലേ? എന്നെ ഐ പി എസ് കാരിയാക്കാൻ സൂര്യചേട്ടൻ എത്രമാത്രം അധ്വാനിച്ചു. എന്നിട്ടും എനിക്ക് സൂര്യചേട്ടന് വേണ്ടി ഒന്നും ചെയ്യാനായില്ല. ദീപ്തി എടുത്തി കാരണമല്ലേ മികച്ച കുക്കിനുള്ള അവാർഡ് സൂര്യചേട്ടന് കിട്ടിയത്? ഏട്ടത്തിയുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്ര സൂര്യചേട്ടൻ അവാർഡും നേടിയത്. അതത്ര നിസ്സാര കാര്യമൊന്നും അല്ലല്ലോ. അത് സൂര്യചേട്ടന് ടാലന്റ് ഉള്ളത് കൊണ്ട് കിട്ടിയതാ. പക്ഷെ ഇത്രയും ഹാർഡ് വർക്കിംഗും ടാലന്റഡും ആയ മനുഷ്യനെ ഞാൻ സക്സസിലേക്ക് കൊണ്ടുപോകേണ്ടതായിരുന്നു. അത് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. എന്റെ യാത്രയിൽ സൂര്യചേട്ടനെ ഞാൻ ഓർത്തതേ ഇല്ല. ഞാൻ സൂര്യചേട്ടനെ മറന്നു. ഞാൻ സൂര്യചേട്ടനെ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ധീരവൻ എന്നിങ്ങനെ കള്ളം പറയേണ്ട അവസ്ഥ വരില്ലായിരുന്നു. എല്ലാം ഞാൻ കാരണം. ഒരച്ഛൻ എന്ന നിലയിൽ ഞാൻ എന്റെ സൂരജിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അവൻ നല്ല ഭർത്താവാ, അച്ഛന. എനിക്കതുപോലെ അവന്റെ കാര്യത്തിൽ നല്ലൊരു അച്ഛനാകാൻ കഴിഞ്ഞില്ല, നല്ലൊരു ഭർത്താവാകാൻ കഴിഞ്ഞില്ല. എല്ലാ ഉത്തരവാദിത്വങ്ങളും എന്റെ പത്മത്തിന്റെ ചുമലിൽ വെച്ചു കൊടുത്തു ഞാൻ. അതുകൊണ്ടാ സൂരജിന് അവന്റെ അമ്മയെ സഹായിക്കേണ്ടി വന്നത്. എല്ലാവരും സ്വയം കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നും ഇനിയില്ല. നിങ്ങൾ കാണിക്കുന്ന ഈ വിഷമമൊന്നും സൂര്യചേട്ടന് ഇന്ന് ഉണ്ടായിട്ടില്ല. സൂര്യചേട്ടൻ ചിരിച്ചുകൊണ്ട് വളരെ കൂളായിട്ടാ പെരുമാറുന്നത്.
നിനക്കെന്താ പെട്ടെന്നൊരു മൂഡ് ഔട്ട്? സന്തോഷമൊക്കെ എവിടെ പോയി? ആരോടും ഒന്നും സംസാരിക്കാതെ അവിടെ ഇവിടെയൊക്കെ ഒറ്റയ്ക്കിരിക്കുകയാണല്ലോ. ഒന്നുമില്ല, ആരും എന്നോട് സംസാരിക്കുന്നില്ലല്ലോ. ഓ, അപ്പൊ അതാണോ പിണക്കം? ചെലത്തെറ്റിന് ദൈവം തരുന്ന ശിക്ഷ വളരെ വലുതായിരിക്കും. പാപം ചെയ്ത ഞങ്ങൾക്ക് ഇവിടെ ദൈവം തന്ന ശിക്ഷ വളരെ വലുതാ. ജീവിതകാലം മുഴുവൻ ഞങ്ങളുടെ സന്തോഷം കെടുത്താൻ പോകുന്ന അത്ര വലുത്. നിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കേണ്ടി വന്നു ഞങ്ങൾക്ക്. നിന്നോട് എങ്ങനെ പറയും ഞങ്ങള്? നിന്റെ മുഖത്തു നോക്കി ഞങ്ങൾ എങ്ങനെ പറയും? ഇത്രയും കാലം നീ ഞങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. ഒരു മകന്റെ സ്നേഹം ആവോളം നീ ഞങ്ങൾക്ക് തന്നു. ഇപ്പോ അർഹിക്കാത്തത് പിടിച്ചു വാങ്ങിയ ഞങ്ങളെ നീ ശപിക്കരുത്. ഞങ്ങൾ പറയുന്നത് മോൻ ഉൾക്കൊള്ളണം. ഇനിയും പറയാതിരിക്കാൻ കഴിയില്ല ഡാഡിക്ക്. ധ്യാൻ, നീ ഞങ്ങളുടെ മകനല്ലാന്നല്ലേ ഡാഡി പറയാൻ പോകുന്നത്? ധീരവും ഞാനും ബ്രദേഴ്സാണ്, ഒരു അമ്മയുടെ അച്ഛന്റെയും മക്കളാണ് എന്നല്ലേ? നാളെ രാവിലെ എന്നെ എന്റെ അച്ഛനെയും അമ്മയും തിരിച്ചേൽപ്പിക്കണം. ഇതൊക്കെയല്ലേ ഡാഡി പറയാൻ പോകുന്നു? ഡാഡിയും മമ്മിയും നേരത്തെ ഇതൊക്കെ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അങ്ങനെ ഒരു അച്ഛനും അമ്മയും ഞാൻ അറിയില്ലായിരുന്നു, ചെറുപ്പത്തിൽ പോലും കണ്ടിട്ടില്ല. എനിക്കെന്റെ ഡാഡിയും മമ്മിയും നിങ്ങളാണ്. അവരെന്നെ ഡാഡിക്കും മമ്മിക്കും വളർത്തു തന്നതാണോ? എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നത്? നിന്റെ ചെറിയ മനസ്സ് വേദനിക്കരുത്. ഡാഡിയൊക്കെ പറയാം. എല്ലാം അറിഞ്ഞു കഴിയുമ്പോ മോൻ വെറുക്കരുത് ഞങ്ങളെ. ഒക്കെ കാരണം ഞാനായിരുന്ന, ഞാൻ മാത്രം. നീ ഞങ്ങളുടേത് ആവാൻ കാരണം ഞാനാണ്. അതൊന്നുമല്ല നന്ദുമോൻ. എന്ത് കിട്ടിയതു?
കൂടപ്പറപ്പിനെ പോലെ ഒരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞു. അതൊരു തെറ്റാണോ? നന്ദമോന് ഞാൻ തരും ഒരു കുഞ്ഞിനെ. നന്ദുവിന് വിശ്വാസം വരുന്നില്ലേ? എങ്കിൽ സത്യവാ, നന്ദു വിശ്വസിക്ക്. നന്ദുവിനെ പറ്റിക്കാൻ നോക്കിയാണോ? വാക്ക് മാറ്റുമല്ലേ ഞങ്ങള്. ഏയ്, അങ്ങള് വാക്ക് മാറ്റില്ല. ഞങ്ങളുടെ ഒരു കുഞ്ഞിനെ നന്ദുമോന് തരും ഇപ്പൊ തന്നെ. അത് ഞങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ചതാ അല്ലേടോ? മോൻ നടക്ക്. മൂന്ന് മാസവും കൂടെ നിങ്ങൾ എൻ്റെ നന്ദുവിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യണം. ചെയ്തേ പറ്റൂ. അത് അതെൻ്റെ ഒരു അപേക്ഷയാണ്. എൻ്റെ മകൻ, എൻ്റെ മകനെ നഷ്ടപ്പെടാതിരിക്കാനാ ഞാൻ നിങ്ങളുടെയൊക്കെ കാല് പിടിക്കുന്നത്. ഈ മൂന്ന് മാസം അവൻ ഞങ്ങളുടെ മകനായി, എൻ്റെ നന്ദുവിൻ്റെ കുഞ്ഞനുജനായി ഞങ്ങൾക്കൊപ്പം കഴിഞ്ഞോട്ടെ. മൂന്ന് മാസം മാത്രം. പ്ലീസ്, എൻ്റെ അടുത്ത് നിങ്ങളൊന്ന് ദയ കാണിക്കണം. കുഞ്ഞവനിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ അവൻ്റെ മനോനില തെറ്റാൻ സാധ്യതയുണ്ടെന്നുള്ള ഡോക്ടറുടെ പ്രവചനം സത്യമായി. ഞങ്ങളുടെ നന്ദുനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അവനെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നന്ദുവിന്റെ മനസ്സിൽ അവന്റെ കുഞ്ഞനുജൻ മാത്രമേ ഉള്ളൂ. അവന്റെ കൂടെ ആ കുഞ്ഞ് വേണം. എങ്കിൽ ചിലപ്പോ അവന്റെ മനസ്സ് മാറിയേക്കാം. അവൻ പഴയ നന്ദുവായി തിരിച്ചു വരും. നന്ദു മാഡത്തിന്റെ സഹോദരന്റെ മകനാണ്. അതായത് സ്വന്തം മകനെ പോലെ തന്നെ. നിങ്ങൾക്ക് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ കഴിയും. അമേരിക്കയിലേക്ക് നീയുമായിപ്പോ ഞങ്ങൾക്ക് പിന്നെ നിന്നെ തിരികെ ഏൽപ്പിക്കാൻ മനസ്സ് വന്നില്ല. അമേരിക്കയിലേക്ക് നീയുമായിപ്പോ ഞങ്ങൾക്ക് പിന്നെ നിന്നെ തിരികെ ഏൽപ്പിക്കാൻ മനസ്സ് വന്നില്ല. നീ ഞങ്ങളുടെ മകനായി വളർന്നു. ലീഗലി നീ ഞങ്ങളുടെ മകനാണെന്ന ധൈര്യത്തോടെ ഒരിക്കലും നിന്നെ തിരികെ കൊടുക്കണ്ട എന്ന ചിന്തയോടെ തന്നെയാ വീണ്ടും ഇവിടേക്ക് വന്നത്. ഡാഡിയുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് വരാതിരിക്കാൻ കഴിയില്ലായിരുന്നു. എങ്കിലും ഒരിക്കലും അവരുമായിട്ട് കാണരുതെന്ന് ആഗ്രഹിച്ചു. ഒളിവിലെന്ന പോലെ നിന്നെയും കൊണ്ട് ഞങ്ങൾ ഇവിടെ കഴിഞ്ഞു. അമേരിക്കയിലേക്ക് തിരിച്ചു പോവാന്ന് കരുതി. തെറ്റ് ചെയ്തത് ഞങ്ങളാണല്ലോ. അതുകൊണ്ട് അതിനു മുമ്പേ ദൈവത്തിന്റെ വിധി വന്നു.
കുട്ടി ലീഗലി നിങ്ങളുടെ സ്വന്തമാണെന്ന് കരുതി നിങ്ങൾ കൊണ്ടുനടക്കുന്ന പേപ്പറിന് യാതൊരു നിയമസാധുത ഇല്ലെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുരുക്ക്. കേസ് ഇപ്പൊ തന്നെ അവർ വിജയിച്ചു കഴിഞ്ഞു. സാർ, എന്തെങ്കിലും ഒരു സാധ്യത ഇല്ല ഗോവൻ. കേസ് ഏറ്റെടുത്തിരിക്കുന്നത് അഡ്വക്കേറ്റ് ജോർജ് ജോസഫ് സാറാണ്. ഒരു സാധ്യതയില്ലാത്ത കേസ് പോലും സ്വന്തം കക്ഷിക്ക് അനുകൂലമാക്കാൻ പ്രാപ്തിയുള്ള ആൾ. പൂർണ്ണമായും ശരി അവരുടെ പക്ഷത്താ. പിന്നെ ഈ കേസിന്റെ കാര്യം പറയണം. വേണമെങ്കിൽ കുഞ്ഞിനെ അവർക്ക് വിട്ടുകൊടുക്കാതിരിക്കാം, കേസ് കോടതിയിലേക്ക് വലിച്ചഴിക്കാം. അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. വിധി എന്തായിരിക്കുമെന്ന് സാർ ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു. കുഞ്ഞിനെ അവർക്ക് കൊടുക്കേണ്ടി വരും. നിങ്ങൾ മാത്രമല്ല, സന്ധ്യാ മേഡം അകത്താവും. നീ എന്തായാലും ഇത്രയും നാൾ കാത്തിരുന്നില്ലേ? ഒരു 4 ദിവസം കൂടിയേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അവനെ എല്ലാ സത്യങ്ങളും പറഞ്ഞു മനസ്സിലാക്കാനുള്ള ഒരു സമയം. കുഞ്ഞു മനസ്സല്ലേ, എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ലല്ലോ. പറയാനൊരിത്തിരി സാവകാശം വേണം. മാനസികമായിട്ട് ഞങ്ങൾക്കൊന്ന് തയ്യാറെടുക്കണം. എനിക്ക് വിശ്വസിക്കാലോ അല്ലേ? അല്ല, പറഞ്ഞത് നിങ്ങളായതുകൊണ്ട് ചോദിച്ചതാണ്. വിശ്വസിക്കാം. ഇനിയൊരു ചതി കോപം ചെയ്യത്തില്ല. 4-ാം നാൾ രാത്രി ഞങ്ങൾ കുഞ്ഞിനെ തിരികെ ഏൽപ്പിക്കും. നിന്നെ ഒരിക്കലും മകനായി അല്ലാതെ ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല. തൊട്ടു മുമ്പ് പോലും നിന്നെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് വരെ ആലോചിച്ചു. അവരോട് മാത്രമല്ല, നിന്നോട് പോലും ചെയ്യുന്ന ചതിയാണെന്നറിയാം. തെറ്റിനെ ആവർത്തിക്കില്ല. ഇക്കാലത്രയും നിന്റെ പെറ്റമ്മയുടെ സ്നേഹമുള്ള ആളിനെ നിഷേധിച്ച ഞങ്ങളോട് എന്റെ മുൻ ക്ഷമിക്കണം. ശപിക്കരുത് ഞങ്ങളെ. ഒരു നിമിഷം, മോന്റെ ഡാഡിയും മമ്മിയും ഞങ്ങളല്ലെന്ന് അറിയുമ്പോ മോൻ എങ്ങനെ പ്രതികരിക്കുന്ന പേടിയിലായിരുന്നു ഞങ്ങള്. സ്വന്തമെന്ന് കരുതി വളർത്തിയ മകനെ അപ്രതീക്ഷിതമായി തിരിച്ചേൽപ്പിക്കേണ്ടി വരുമ്പോഴുള്ള ഷോക്ക്, അത് ഞങ്ങൾക്ക് താങ്ങാവുന്നതിനും അപ്പുറമാണ്. അപ്രതീക്ഷിതമായി തിരിച്ചേൽപ്പിക്കേണ്ടി വരുമ്പോഴുള്ള ഷോക്ക്, അത് ഞങ്ങൾക്ക് താങ്ങാവുന്നതിനും അപ്പുറമാണ്. പിന്നെ നിന്റെ അച്ഛന്റെ അമ്മയുടെയും കൈകളിലേക്കാണല്ലോ തിരിച്ചേൽപ്പിക്കുന്നതെന്ന ആശ്വാസം ഞങ്ങൾക്കുണ്ട്. ആ ആശ്വാസത്തിലും ധൈര്യത്തിലുവാ എല്ലാം തുറന്നു പറയാൻ ഞങ്ങൾ ഒരുങ്ങിയത്. നിന്നെ കവർന്നെടുക്കാൻ കാരണം ഞാനാണ്. തിരിച്ചറിവ് വന്നപ്പോ മുതൽ അതിന്റെ കുറ്റബോധമുണ്ട് എനിക്ക്. സങ്കടത്തോടെ തന്നെയാ നിന്നെ യാത്രയാക്കുന്നത്. പിരിയാൻ പറ്റില്ല ഞങ്ങൾക്ക് നിന്നെ, എങ്കിലും പിരിഞ്ഞല്ലേ പറ്റൂ. നിന്റെ അച്ഛനും അമ്മയും ഇനിയും വേദനിപ്പിക്കാൻ പറ്റില്ല. നാളെ നാളെ രാവിലെ പോണം നമുക്ക് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക്. നിന്നെ തിരികെ ഏൽപ്പിക്കണം. അതാ വാക്ക്. പെറ്റമ്മയും വളർത്തമ്മയും എല്ലാരും ചേർന്ന് ഈ എന്നോട് എന്തിനു ചെയ്തു? ഒരു കുഞ്ഞിനോടും ഇങ്ങനെ ചെയ്തത്.
എന്റെ ഡാഡിയും മമ്മിയും എന്നെ അവരെ ഏൽപ്പിക്കേണ്ടെന്ന് പറയുമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്റെ ഡാഡിയും മമ്മിയും നിങ്ങളാണ്, എനിക്ക് നിങ്ങളെ മതിയെന്ന് പറയുമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഒരു നിമിഷം കൊണ്ട് അവൻ മനസ്സുകൊണ്ട് അവരുടേതായല്ലോ ഗോപേട്ട. സന്ധ്യ, അവൻ എന്റെ അനുജനാന്ന് മുമ്പ് എന്നോട് പറഞ്ഞില്ലല്ലോ, എന്നെ പറ്റിച്ചില്ലേ? ഈ പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലും സങ്കടമൊക്കെ എന്റെ കുഞ്ഞിനെ കരുത്തനാക്കിയുള്ളൂ. എന്റെ അച്ഛനും അമ്മയ്ക്ക് ഞാൻ മാത്രം മതി, മറ്റാരും വരണ്ട. എനിക്കത് ഇഷ്ടമല്ല.